ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കുക്കിംഗ് ഉണ്ട്, പിന്നെ ഞാനൊരു മാക്സി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെറിയ രീതിയിൽ ഇൻക്ലൂഡ് ആക്കിയേനെ. പിന്നെ അങ്ങനെ, പിന്നെ മെയിനായിട്ട് പറയാനുള്ള, നമ്മൾ ഖത്തറിൽ നല്ല അടിപൊളിയായിട്ടൊരു മഴ പെയ്തിനു. അപ്പോൾ ആ ദിവസത്തെ വീഡിയോ കേട്ടോ. എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറക്കാണ്ട് ആ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് ക്ലിക്ക് ആക്കിക്കോ, ഇല്ലേ പിന്നെ മറന്നു പോകും. ഞാൻ കുട്ടിയൾക്ക് രാവിലെ കൊടുക്കാനുള്ളതും പിന്നെ ടിഫിനിലേക്ക് വെക്കാനുള്ള ഫുഡും കാര്യങ്ങളെല്ലാം റെഡിയാക്കലാണ്. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് നല്ല ഈസി ആട്ടോ. ഇങ്ങനെ നഗറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഫ്രൈ ആക്കി എടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സാദാ ചിക്കൻ തന്നെ ഫ്രൈ ആക്കി അങ്ങനെ വെച്ചും കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു സ്പ്രെഡായിട്ട് ഞാൻ മയോണൈസ് ആട്ടോ ആഡ് ചെയ്യുന്നത്. അതിങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ എന്താ പറയുക, നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടില്ലേ നഗറ്റ്സ്, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ലെറ്റ്യൂസും പിന്നെ ക്യാരറ്റ് അങ്ങനെയുള്ള വെജീസൊക്കെ ഇട്ട് കൊടുക്കുക. ഇവിടെ പിന്നെ എല്ലാവർക്കും എല്ലാ ഐറ്റംസൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അതൊന്ന് കുറച്ച് ബട്ടറാക്കി പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടിഫിനെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കിച്ചണിലുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ദുവാക്ക് ഒന്ന് മുടിയെല്ലാം ഒന്ന് കെട്ടി അങ്ങനെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അത്രയേ ഉള്ളൂ പണി. അപ്പോൾ ആഹിലിനെ റെഡിയാക്കലും എനിക്ക് ഫുഡെല്ലാം റെഡിയാക്കി കൊടുത്താൽ അത് കൊടുക്കലെല്ലാം അധികവും റിസ്ക് തന്നെയാണ്. ചില ദിവസം ഉണ്ടാവും എനിക്കൊരു വാശി ഞാൻ തന്നെ കൊടുക്കണം, ഞാൻ തന്നെ ചെയ്യണമെന്ന്, അന്ന് പിന്നെ ഞാൻ തന്നെ ചെയ്തേ പറ്റുള്ളൂ. മക്കളെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ, ഞാൻ മുന്നേ വ്ളോഗിലെല്ലാം പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാൻ പറ്റും, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ അയൻകാലത്തിലുള്ള എ സി പാർക്ക്, പിന്നെ അവിടെ രണ്ട് റൗണ്ടെല്ലാം ചുറ്റി ഒന്ന് നടന്ന് ഒരു ഏകദേശം ഒരു 7:30 ആവും നമ്മൾ തിരിച്ച് വീട്ടിലെത്താൻ. ചില ദിവസം കുറച്ച് നേരത്തെ എത്തലുണ്ട് കേട്ടോ. ഇന്നിപ്പം കുറച്ച് നേരത്തെ ആയിരുന്നു കുട്ടികളെ കൊണ്ടാക്കിയതും പാർക്കിലെത്തിയതും തിരിച്ചു വന്നതെല്ലാം. അപ്പം നമ്മൾ വരുന്ന വഴിക്കിതാ ബ്ലാക്ക് ഒലിവ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇടയ്ക്ക് ചായ കുടിക്കാൻ ഇങ്ങനെ പോകലുണ്ട് കേട്ടോ. ചായ മീൻസ് ഞാൻ കാപ്പി, റിസ്ക് ചായ കുടിക്കും. അപ്പോൾ അങ്ങനെ ഇന്നിപ്പം വരുന്ന വഴിക്ക് നമ്മൾ അവിടെ നിർത്തി ഇതാ ചായയും കാപ്പിയെല്ലാം കുടിക്കുന്ന, പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കാൻ ചോദിച്ചിട്ട് അങ്ങനെ നമ്മൾ വാങ്ങിയ പൊരിച്ച പത്തിരി ഉണ്ടല്ലോ, അതാണ് നോക്കുമ്പം. നമ്മളിപ്പം പാർക്കിൽ പോയി എന്താ പറയുക, കളഞ്ഞ കലോറിയും കാര്യങ്ങളെല്ലാം ഇത് തിന്നതിനോടുകൂടെ ഇങ്ങ് തിരിച്ചു കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല ഓയിലിയനു. പിന്നെ ഇന്നിപ്പം കാര്യമായിട്ട് ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ല. ആ ഒരു പൊരിച്ച പത്തിരി അത് അത്യാവശ്യം നല്ല എന്താ പറയുക ഹെവി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ലൈറ്റായിട്ട് സിമ്പിളായിട്ട് എന്നാൽ പവർഫുൾ എന്നും പറയാം ഈ ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിനു. അപ്പോൾ ഇതിലിപ്പം ഞാൻ ഓട്സ് എടുത്തിട്ടുള്ള, കുറേ ഒന്നുമില്ല, ഇതിനൊരു കണക്കൊന്നുമില്ല. ഞാനൊരു ഏകദേശം വെച്ചിട്ട് അങ്ങനെ രണ്ട് ഗ്ലാസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെയാണ് റെഡിയാക്കുന്നത്. പിന്നെ ഒരു പഴം ചേർത്തിന്, അതിൻ്റെ കൂടെ ആപ്പിൾ വേണേൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പഴം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ പീനട്ട് ബട്ടർ അതെല്ലാം ഒരു ചെറിയ സ്പൂണേ വേണ്ടു കേട്ടോ. ഒരുപാട് ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. പിന്നെ ഫ്ലാക്സ് സീഡ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം ഒരു സ്പൂൺ. അതുപോലെ തന്നെ എന്താ പറയുക, ഈത്തപ്പഴം ചേർക്കണം കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഹണി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈത്തപ്പഴം ഇടുന്ന ആ ഒരു വീഡിയോ മിസ്സായിന്. പിന്നെ അതുപോലെ തന്നെ ആൽമണ്ട്സ് ഒരു 7-8 എണ്ണം ഇട്ട് കൊടുത്തിന്. അത് സോക്ക് ചെയ്ത് ചേർത്താലാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ പിന്നെ നേരത്തെ പ്ലാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്തത്. പിന്നെ പാല് ലേശേ ഞാൻ ഒഴിക്കുകയുള്ളൂ, ബാക്കി പിന്നെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഇത് റെഡിയാക്കൽ. കാര്യം ആൽമണ്ട്സിലും പിന്നെ ഓട്സിലൊക്കെ ആ മിൽക്കിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ അടിച്ച് റെഡിയാക്കുക ചെയ്തിന്. പിന്നെ ഇതിൽ സ്ട്രോബെറിയെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ, അതിൻ്റെ എല്ലാം ഒരു പുളിപ്പും ഫ്ലേവറെല്ലാം ഇഷ്ടമാണെങ്കിൽ. ഇത് ഒരു കപ്പ് അല്ല ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ അത്യാവശ്യം ഹെവി ആയിരിക്കും കേട്ടോ, നമുക്ക് വയറ് ഫില്ലാവും. അപ്പം ഇന്നിപ്പം രാവിലെ ആ ഒരു കാപ്പിയും സ്നാക്കെല്ലാം കഴിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് മതിയെന്ന്.
അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ ചിയാ സീഡ്സ് ഉണ്ടല്ലോ അത് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാനിട്ടിനു. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പംകിൻ സീഡ്സ് ഉണ്ടല്ലോ അതും കൂടെ ജസ്റ്റ് ഒന്ന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ വെട്ടിട്ട് ഇതുപോലെ കഴിക്കാട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം, കോരിത്തുന്ന രീതിയിൽ. അതല്ല എനിക്ക് കുറച്ചിങ്ങനെ ലൂസിൽ കുടിക്കുന്ന ആ ഒരു പാകത്തിന് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാട്ടോ റെഡിയാക്കീന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ കിച്ചണിൽ അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ലേനു ഇന്ന് കഴുകാനും ക്ലീൻ ആക്കാനൊന്നും. അപ്പം അതെല്ലാം കഴിഞ്ഞ് എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിന് ഇനിയിപ്പോൾ ഇന്ന് ഒരു എക്സ്ട്രാ പണി എന്ന് പറയാൻ ഇതാട്ടാ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് തുണികളാണിത്. ഈ മാക്സി ഡ്രസ്സ് ഉണ്ടല്ലോ, ഫുൾ ലെങ്ത്തിൽ ഫുൾ സ്ലീവ് ആക്കിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 മാസം ആവാനായി. അന്ന് കൊണ്ടുവച്ച ചേട്ടാ, പിന്നെ തൊട്ടിട്ടില്ല. ഇന്നിപ്പോൾ ഇത് ചെയ്യുക, കട്ട് ചെയ്ത് ഒന്ന് സ്റ്റിച്ചാക്കാന്നുള്ള ആ ഒരു ഇതിലുള്ള. അപ്പം അങ്ങനെ തോന്നുമ്പം അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് റെഡിയാക്കുക, ഇല്ലെങ്കിൽ പിന്നെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീക്കി അങ്ങനേ നീണ്ടുപോകും. അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ, അത്രയും പണി കുറയുമല്ലോ എന്നുള്ള ഒരു തോന്നലിരിക്കുക. കട്ട് ചെയ്യാനാണ് ഭയങ്കര മടി. എന്നിട്ടും ഞാൻ ഈ ഒരൊറ്റ ക്ലോത്ത് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, മറ്റേ ഞാൻ പിന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെക്കുക ചെയ്തിന്. ഇത് കോട്ടൺ ഒന്നും അല്ല കേട്ടോ ക്ലോത്ത്, പോളിസ്റ്ററും അല്ല, കുറച്ച് കട്ടിയുള്ള ലൈനിങ് ഒന്നും ആവശ്യമില്ല അങ്ങനെയുള്ള. അപ്പം ഈ ഒരു പ്രിൻ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തിയാ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഭയങ്കര പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഭയങ്കര പെർഫെക്ഷൻ ഞാൻ നോക്കലുമില്ല. നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ അങ്ങനെ അടിച്ച് നല്ല രീതിയിൽ അങ്ങ് ഏകദേശം ഒന്ന് ഒപ്പിക്കും. ഇതാ ഇതുപോലെ കേട്ടോ എൻ്റെ കൈ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എലാസ്റ്റിക്ക വെച്ചിട്ടുള്ള, പിന്നെ രണ്ട് സൈഡിലായിട്ട് താഴത്ത് സ്ലിറ്റ് ഇട്ടിട്ടുണ്ട് ചെറിയ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്ന കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വന്ന് ഒരു ഫുഡെല്ലാം കഴിച്ച് ഇതാ ഉറങ്ങാൻ കിടന്നിന് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും ഏകദേശം പുറത്ത് മഴക്കാറിങ്ങനെ ഇരുണ്ട് കൂടി മഴ ചെറുതായിട്ടിങ്ങനെ ചാർന്നുണ്ടേനു. പിന്നെ നല്ല മഴയായി, നല്ല ഇടിയും മിന്നലും. അങ്ങനെ കുട്ടികളെല്ലാം നല്ല ഉറക്കാട്ടോ. ഞാൻ പറഞ്ഞല്ലേ ഇടിയും മിന്നലുണ്ടെന്ന്, ഏകദേശം 1.5 മണിക്കൂറോളം നല്ല രീതിയിൽ ഇടിയും മിന്നലുണ്ടേനു. അപ്പോൾ ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇടയ്ക്ക് കുട്ടികളോട് തന്നെ ഞാൻ കിടന്ന് ഒരു 1.5 മണിക്കൂറെല്ലാം കിടക്കലുണ്ട്. ഇന്നിപ്പം കുറേ നേരം മഴയെല്ലാം നോക്കി നിന്ന് അങ്ങനെ ഉറക്കെല്ലാം അങ്ങ് പോയി. അപ്പോൾ ഇതാ ഇന്നത്തെ സ്നാക്കിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട പഫ് പേസ്ട്രി ഉണ്ട്, ആ ഷീറ്റ് വേണം. പിന്നെ സോസേജ് എടുത്തിന്, അതിന് പകരം ചിക്കനും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു ചീസ്, ഞാൻ സ്ലൈസ്ഡ് ചീസ് ഉണ്ടല്ലോ അതെടുത്തിന്, മൊസറല്ല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ആ ഒരു പഫ് ഷീറ്റിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് വെള്ളം കൊണ്ടിങ്ങനെ വെള്ളം ഒന്ന് ആക്കി കൊടുക്കുക, അതാകുമ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റിക്കായി നിന്നോളും. ഇനി അതിൻ്റെ മേലെയായിട്ട് ഞാനിതാ കത്തിയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഫ്സൊക്കെ ചെയ്യുമല്ലോ, എഗ്ഗ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെയായിട്ട് വെള്ള എള്ളുണ്ടല്ലോ, വൈറ്റ് സെസിമി സീഡ്സ്, അത് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിട്ട് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാട്ടോ. അങ്ങനെ എന്താ പറയുക, കഴിക്കുമ്പോൾ ഫ്ലേവറിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇന്നിപ്പോൾ ഇത് റെഡിയാക്കുന്നത് എയർ ഫ്രയറിലാണ്. അപ്പോൾ അതിൽ 1-2 ബാച്ചായിട്ട് റെഡിയാക്കണം. ഓവനിലാണെങ്കിൽ ഒറ്റ ട്രിപ്പിന് തന്നെ എല്ലാം ഉണ്ടാക്കി കഴിയും.
അപ്പോൾ ഈ പഫ് പേസ്ട്രീൻ്റെ പാക്കറ്റിൽ 10 ഷീറ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എയർ ഫ്രയറിലായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2-3 ബാച്ചായിട്ട് എനിക്ക് വെക്കണം. 4 അറ്റ് എ ടൈം വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനിതാ ആദ്യത്തെ ബാച്ച് വെച്ചു കൊടുത്തിന്. ഇത് ശരിക്കും അടുപ്പിച്ച് വെച്ച് കൊടുക്കരുത്, കാര്യം അതെന്തായാലും ബേക്കായി വരുന്ന സമയത്ത് അതൊന്ന് കുറച്ചും കൂടെ ഒന്നിങ്ങനെ വൈഡാവും. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരുമിച്ച് വെച്ച് കൊടുത്താൽ പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസും പിന്നെ അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും. ഇനി അത് റെഡിയാകുമ്പോഴത്തേക്ക് ബാക്കിയും കൂടി ഇതാ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, വേണമെങ്കിൽ സോസേജ് റോളെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാട്ടാ. എന്തായാലും ഫസ്റ്റ് ബാച്ച് റെഡിയായിനെ. ഇനി വേറെ കാര്യമായിട്ട് പണിയോ ഒന്നും ഇല്ല കേട്ടോ. ഈ പഫ് പേസ്ട്രിയും പിന്നെ അതുപോലെ തന്നെ സോസേജും, അതിന് പകരം വേണമെങ്കിൽ ചിക്കനെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ഒരു സോസേജ് റോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം കുട്ടിയൊക്കെ കൊടുക്കട്ടെ. അപ്പം അതിന് മുന്നേ ആഹിൽ കിച്ചണിൽ വന്നിട്ട് എനിക്ക് സോസേജ് മാത്രം മതി എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമാക്കിയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് തിന്നോക്കുന്നെല്ലാം പറഞ്ഞിരുന്നു. നോക്കിയപ്പം നല്ല ഇഷ്ടമായിന്. കാര്യം ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് പഫ്സ് ഉണ്ടാക്കിയാൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ നാളായി കുനാഫ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുനാഫേൻ്റെ ഡോ ഉണ്ടേനു കുറച്ച്. അപ്പം ഇടയ്ക്കത് ഉണ്ടാക്കാൻ നോക്കുമ്പം ചിലപ്പോൾ ചീസ് ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ പാലുണ്ടാവില്ല, അങ്ങനെയെല്ലാം ആയിട്ട് അങ്ങനെയേ നീണ്ടു പോയത്. അപ്പോൾ ഇന്നിപ്പോൾ നോക്കുമ്പം എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ ക്രീമും പിന്നെ അത് ബേക്ക് ചെയ്യാനെല്ലാം വെച്ചിനേനു. അപ്പം രണ്ടും കൂടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം അങ്ങ് ലേറ്റാവും. അപ്പം ഞാൻ കുനാഫേൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. മക്കളിതാ അവർക്ക് ഇഷ്ടപ്പെട്ട മൂവിയെല്ലാം കണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. മൂവി നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ ഇനിയിപ്പോൾ ക്ലാസ് ഇല്ലല്ലോ, ഇത് വ്യാഴാഴ്ച കേട്ടോ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. പിന്നെ ആ ഒരു ടൈമായപ്പോഴത്തേക്കും കുനാഫയും എല്ലാം റെഡിയായിനേനു. ഞാൻ ആ ഒരു വിശപ്പിൽ, കാര്യം ഉച്ചക്ക് ചോറ് നിന്ന് പിന്നെ ഒരു ഗ്യാപ്പാണല്ലോ, അപ്പം നന്നായി വിശക്കുന്നുണ്ടേനു. പിന്നെ കുനാഫ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം കുനാഫ ഞാനും കഴിച്ചിനേനു. പിന്നെ കുട്ടിയേക്കും ആഹിലിനും ദുവാക്കും ഇഷ്ടമില്ല, ബാക്കി രണ്ടുപേരും കഴിക്കും. അവർ പിന്നെ ആ ഒരു റോള് കഴിച്ചുകൊണ്ട് തന്നെ അവർക്ക് കാര്യമായിട്ട് വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുക ചെയ്തിന്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇട്ടാൽ മതി, ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കൊടുക്കാട്ടോ. അപ്പോൾ ഇതിലിപ്പം ക്രീമിൽ ഞാൻ സാദാ ചീസ് ഉണ്ടല്ലോ, ട്രയാങ്കിൾ ചീസ്, അതാ ചേർത്തിന്. മൊസറല്ല ചീസ് ഇട്ടിട്ട് ഉണ്ടാക്കും എനിക്ക്, പക്ഷെ ആ ഒരു മൊസറല്ല ചീസിൻ്റെ ആ ഒരു ഇത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അതിട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും റൈസ്ക്ക് വന്നതിനു, റൈസ്ക്കാർക്ക് എന്തോ മീറ്റിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് പുറത്തേനു. വരുന്ന സമയത്ത് കുറേ ഭാഗത്ത് ബ്ലോക്കും റോഡിലെല്ലാം വെള്ളമെല്ലാം ആയിട്ട് മഴ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളതിനു, അതുകൊണ്ട് നമ്മൾ ആ ഒരു ഏരിയയിലും ഒരു സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യുന്നു വണ്ടിയെല്ലാം ഇങ്ങനെ റോട്ടിൽ വെള്ളമെല്ലാം ആയിട്ട്. പിന്നെ ഇതാ നമ്മളും ജസ്റ്റ് ഒരു എന്താ പറയുക
വെറുതെ ഒന്ന് ഒരു നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയേനു. നല്ലൊരു മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഖത്തർ മൊത്തം അങ്ങ് ക്ലിയറായി. കുറച്ച് ദിവസം അതിനേനു ഇങ്ങനെ പൊടിയും ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം മൊത്തം അങ്ങ് ക്ലിയറായി. പിന്നെ ആ വഴി നേരെ കുട്ടിയൊക്കെ ഷവർമ വേണമെന്ന് പറഞ്ഞ്, അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ എനിക്ക് റിസ്ക് ആക്കുമ്പോൾ രാത്രി കാര്യമായിട്ട് ഫുഡ് വേണ്ടേനു. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ആക്കി അത്ര തന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ടേക്ക് കെയർ. ബൈ ബൈ.